എല്ലാവർക്കും നമസ്കാരം. നാച്ചുറൽ ഡെസ്റ്റിനേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. ഇടുക്കി ജില്ലയിലുള്ള കട്ടിക്കായം വാട്ടർഫോളിലേക്കും കോട്ടയം ജില്ലയിലുള്ള ഇല്ലിക്കൽ കല്ലിലേക്കുമാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കട്ടിക്കായം വാട്ടർഫോളിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇടുക്കി ജില്ലയിലുള്ള കാഞ്ഞാറ് നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ ദൂരെയാണ് കട്ടിക്കായം വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് കുറച്ചകത്തേക്ക് നടന്നു പോയിട്ട് വേണം വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരുവാനായിട്ട്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ടൈമിങ്ങോ അല്ലെങ്കിൽ എൻട്രി ഫീസോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും പോകാൻ പറ്റും. പക്ഷേ കുറച്ച് ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അത്യാവശ്യം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വാട്ടർഫോൾ ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് വാട്ടർഫോളിൻ്റെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കട്ടിക്കായം വാട്ടർഫോളിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ്. നമുക്കിനി താഴേക്ക് ഇറങ്ങിപ്പോകേണ്ട വഴിയാണ് ഈ കാണുന്നത്. അങ്ങോട്ട് പോകുന്നതിന് മുന്നേ നമുക്കിത് ജസ്റ്റ് ഒന്ന് ചുറ്റും നോക്കി കാണാം ആദ്യം ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. കട്ടിക്കായം വെള്ളച്ചാട്ടം 3 തട്ടായിട്ടാണുള്ളത്. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ചെറുതായിട്ട് കാണാൻ പറ്റുന്നത്. നമ്മൾ താഴേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ ഈ തട്ടിൻ്റെ അടിയിലാണ് നമ്മൾ ആദ്യം എത്തുക. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റും. എന്നാൽ നമുക്ക് താഴേക്ക് ഇറങ്ങാം. നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന പോലെ അല്ല കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള ഒരു വെള്ളച്ചാട്ടമാണ്. കാണുമ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ തോന്നുമെങ്കിലും നല്ല ഹൈറ്റാണ്. നമുക്ക് നോക്കിയാൽ കാണാം ഈ വെള്ളം ഇങ്ങനെ താഴെ തട്ടിയിട്ട് ഇങ്ങനെ തുള്ളികളായിട്ട് പറന്നു പോരുന്ന കാണാം. അത് അത്രയും ഹൈറ്റിൽ വരുന്നതുകൊണ്ടാണ്. ഇനി ഈ താഴേക്ക് പോകുന്ന ഇവിടെ അധികം ഗ്യാപ്പൊന്നുമില്ല. നമുക്കിവിടെ അടുത്ത സ്റ്റെപ്പ് ആണ്, അടുത്ത വെള്ളച്ചാട്ടത്തിന് അടുത്ത സ്റ്റെപ്പ് തട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണാം. മേലെ താഴേക്ക് ഇങ്ങനെ വീഴുന്ന പോലെ തോന്നുകയുള്ളൂ. നമുക്ക് കാര്യമായിട്ടൊന്നും താഴേക്ക് ഇത് ചാടുന്ന കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം ഡേഞ്ചറസ് ആണ്. ഈ സ്പോട്ട് അത്യാവശ്യം ഡേഞ്ചറസ് ആണ്. നമ്മൾ വെള്ളത്തിൽ പരമാവധി ഇറങ്ങാതിരിക്കാൻ നോക്കുക ഇവിടെ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴത്തെ തട്ടിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. അത് ഇതിൻ്റെ വന്ന വഴിക്ക് തിരിച്ച് കുറച്ച് മേലേക്ക് പോയിട്ട് വീണ്ടും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. അതിലൂടെ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. ഇതതിൻ്റെ ഏറ്റവും താഴത്തെ തട്ടാണ് കേട്ടോ. നമ്മൾ ഏറ്റവും മുകളിലത്തെയും കണ്ടു, അതിൻ്റെ ഏറ്റവും താഴത്തെയും കണ്ടു. ഇതിൻ്റെ നടുക്കൊരെണ്ണമുണ്ട്, അതും അത്യാവശ്യം വലുതാണ്. പക്ഷെ അങ്ങോട്ട് പോകാനൊരു വഴി ഞാൻ കണ്ടില്ല. അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഏതായാലും ഇത് മറ്റേൻ്റെ അത്ര ഏറ്റവും ആദ്യം കണ്ടതിൻ്റെ അത്രയും വലുതല്ല. ഇത് ചെറുതാണ്, അത്ര വലുതൊന്നുമല്ല. ഏതായാലും കട്ടിക്കായം വാട്ടർഫോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. കട്ടിക്കായം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 4.5 കിലോമീറ്റർ ദൂരെയാണ് ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇല്ലിക്കൽ കല്ലിൻ്റെ എൻട്രി പോയിൻറ്റിൻ്റെ അടുത്ത് ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകാനായിട്ട്, മേലേക്ക് കയറി പോകാനായിട്ട്. നമുക്ക് 2 രീതിയിൽ പോകാൻ പറ്റും. ഒന്ന് നമുക്ക് നടന്നു പോകാൻ പറ്റും വേണമെങ്കിൽ, അല്ലെങ്കിൽ ജീപ്പ് സർവീസ് ഉണ്ട്. റോഡൊക്കെ നല്ലതാണ്, പ്രശ്നമൊന്നുമില്ല. വലിയ കുണ്ടും കുഴിയോ അങ്ങനെയൊന്നുമില്ല. ടാർ ചെയ്ത റോഡാണ്. നടന്ന് സുഖമായിട്ട് കയറി പോകുന്നതേ ഉള്ളൂ. ഇനി മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജീപ്പ് സർവീസിൽ പോകാവുന്നേ ഉള്ളൂ. രണ്ടും കൂടി കൂട്ടിയിട്ട് ജീപ്പ് സർവീസും എൻട്രി ടിക്കറ്റും കൂടി കൂട്ടിയിട്ട് 72 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. എൻട്രി ടിക്കറ്റ് ആകെ 20 രൂപ ഒഴുങ്ങാണ്ടേ ഉള്ളൂ. ബാക്കിയുള്ള പൈസ ജീപ്പ് സർവീസിനാണ്. നമുക്ക് എൻട്രി ടിക്കറ്റ് കൊടുത്തിട്ട് വേണമെങ്കിൽ മേലേക്ക് നടന്ന് കയറി പോവാം. ഓക്കെ. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഇടിവെട്ടുന്ന ഒരു സ്ഥലമാണിത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാറുള്ള സമയത്തോ ചെറുതായിട്ട് മഴ തുള്ളുന്ന സമയത്തൊക്കെ പരമാവധി പോകാതിരിക്കുക. പിന്നെ അവിടെ ചെന്നാൽ തന്നെ അവർ കയറ്റി വിടില്ല മുകളിലേക്ക്. ഇടിവെട്ടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അവർ മേലേക്ക് കയറ്റി വിടില്ല. ഇടിവെട്ടില്ലാത്ത സമയത്ത് മാത്രമേ അവർ മേലേക്ക് കയറ്റി വിടുകയുള്ളൂ. അപ്പം നന്നായിട്ട് കോടയും ഇറങ്ങും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പറ്റും. നമുക്ക് കോട ഇറങ്ങുന്നതൊക്കെ കാണാൻ പറ്റും. എന്നാൽ നമുക്ക് പതുക്കെ വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ താഴ്ഭാഗത്താണ് ഉള്ളത്. അപ്പം ജീപ്പ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. മേലേക്ക് പോകണമെങ്കിൽ ജീപ്പ് കാണല്ലോ. അപ്പോൾ ജീപ്പ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ താഴ്ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പം അത്യാവശ്യം കോടയൊക്കെ കയറി വരുന്നുണ്ട്. മൊത്തം മൂടിപ്പോകുന്നത് തോന്നുന്നത്. ഏതായാലും നമുക്കതൊന്ന് കാണാം. നല്ല കോട കയറി വരുന്നുണ്ട്. എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. കംപ്ലീറ്റ് മൂടി, ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇല്ലിക്കൽ കല്ല് മേലെ കയറി ചെല്ലുമ്പോൾ എല്ലാം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഏതായാലും ജീപ്പ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് മേലേക്ക് പോവാം. അപ്പോൾ സംഭവം നമ്മളിവിടെ എത്തി, ഇതിൻ്റെ മുകളിലെത്തി. പക്ഷെ ഒന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ കയറി വന്ന വഴിയും കാണിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ഞാനത് കാണിക്കാത്തത്. ഒന്നുമില്ല, അവിടെ നേരെ ജീപ്പ് നിർത്തിയെടുത്തുനിന്ന് നേരെയും കയറി പോന്നാൽ മതി. വലിയ കാര്യമായിട്ട് കാണിക്കാനുള്ള വഴിയൊന്നുമില്ല. അതിൽ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ചെറുതായിട്ട് കോട മാറുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. ഏതായാലും കോടയൊക്കെ മാറി നല്ല ക്ലിയറായിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് കാണാം. ചെറുതായിട്ട് അടുത്ത ഒരു ഇതായിട്ട് കോട വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്കേതായാലും അടുത്ത കോട കംപ്ലീറ്റ് ആയിട്ട് കയറി വരുന്നതിന് മുമ്പേ ഇതിൻ്റെ ഫുള്ള് ചുറ്റും കാണാം. ഇതിൻ്റെ ഇവിടെ ബോർഡർ കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഈ കല്ലിൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ആൾക്കാർ കുറേ പേര് വീണ് മരിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും നമുക്കിതിൻ്റെ ചുറ്റുമൊന്ന് നോക്കാം. കണ്ട് ഇതിൻ്റെ ഇപ്പർ സൈഡ് വീണ്ടും മഞ്ഞായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം വീണ്ടും ഇത് മൂടിപ്പോകുന്നതാണ് തോന്നുന്നത്. അതല്ല, അത് മൂടിപ്പോകുന്നത് കാണാൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതും നമുക്ക് ഇതിൻ്റെ പുറകിലുള്ള സൈഡും കൂടി ഒന്ന് കണ്ടിട്ട് തിരിച്ചിറങ്ങാം. അപ്പോൾ ഇല്ലിക്കൽ കല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ സ്ഥലമായിട്ട് വീണ്ടും കാണാം.